E-Master Digital Education App Kerala Syllabus il 8th class mudal plus 2 vare download now. Sangeetha Mamangathile kunnu swaram chidiyum kurumbam konjalum konde valsalya kurumbiyaya nammada swendam megidu. Welcome Meghna Kutti and Stay. Padungi padungi vannu kinungi karangidunna kaate mozhinjaate manasu manasu thonnu kolusin kilukamulla kaate. ഞങ്ങളെ വീട്ടിൽ ആ മീനിനെ ഒക്കെ പിടിച്ച് നല്ല സുഖായിട്ട് കഴിച്ചിരിക്കായിരുന്നു അല്ലേ. ഞങ്ങൾക്ക് എന്താ തരാത്തേ? ഷെയറിംഗ് ഉണ്ട് വീട്ടിൽ വാ. ഷെയറിംഗ് അപ്പൊ തന്നെ പിടിച്ചിട്ട് എന്ത് മീനാണോ കിട്ടുന്നത് അതിനെ അങ്ങോട്ട് എടുക്കുന്നു, തല സ്കീന്ന് വെട്ടുന്നു, എന്നിട്ട് തൊലിയൊക്കെ ഇങ്ങനെ സ്കീന്ന് എടുക്കുന്നു. നേരെ ഇത്തിരി മുളകും മഞ്ഞളും വെളുത്തുള്ളി എല്ലാം ശകലം ഉപ്പും എല്ലാം കൂടെ തേച്ച് സ്കീന്ന് തേച്ച് സ്കീന്ന് തേച്ച് അങ്ങോട്ട് തട്ടി തട്ടി ഒരു സ്ഥലത്തോട്ട് വയ്ക്കും. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ചെറിയൊരു പാൻ ഇങ്ങോട്ട് എടുക്കും, എന്നിട്ട് കുറച്ച് വെളിച്ചം മണ്ണെണ്ണ. അയ്യോ വെളിച്ചം അല്ല എന്റെ പണി എന്ന് പറഞ്ഞാൽ മറ്റേ മീൻ ഫ്രൈ ആണ്. എന്നിട്ട് കുറച്ച് ലോ ഫ്ലെയിമിൽ ഇടുക, ചെറിയ ചൂടില് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അത് അങ്ങനെ ചെയ്തിട്ട് ലാസ്റ്റില് കുറച്ച് കരിവേപ്പില അതിന്റെ മുകളിലോട്ട് ഇട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് വെച്ചാണ്ടല്ലോ ഇങ്ങനെ ആവി പറക്കുന്നതിനകത്ത് ഇങ്ങനെ ഓരോ പീസായിട്ട് അല്ലിങ്ങനെ. ഇതുപോലെ ഉണ്ടല്ലോ മേഘടു, ഒരു 3 വർഷം മുമ്പ് ഞങ്ങളടുത്ത് ഒരു മട്ടൻ കറി പറഞ്ഞു, എന്നിട്ട് ഇതുവരെ കൊണ്ടു തന്നിട്ടില്ല. ഇവിടെ ഉണ്ടാക്കാന്ന് പറഞ്ഞു, ഇവിടെ ഉണ്ടാക്കാന്ന്. എന്നിട്ട് ഉണ്ടാക്കിയോ? ഉണ്ടാക്കും, ഞാനൊരു ഒരു 1 മാസം ഉണ്ടാക്കി തരും ഉറപ്പായിട്ട് ഉണ്ടാക്കി തന്നു. 1 മാസം സമയം തന്നിരിക്കുന്നു. അതെ, ബാക്കി വിശേഷങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ. സത്യം സത്യം അതാണ്. ഓക്കെ, ഓൾ ദി ബെസ്റ്റ് മേഘടു. ഓൾ ദി ബെസ്റ്റ് മേഘന കുട്ടി. താങ്ക് യു. ഇത് ആരുടെ മ്യൂസിക്കാ? ആരെങ്കിലും ആയിക്കോട്ടെ, അല്ലയോ കേട്ടാ പോരെ. ആരഭിനയിച്ചേക്കണേ? ലാലേട്ടനും പിന്നെ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ പേര് എനിക്ക് അറിയില്ല. ആ ചേച്ചിയുടെ പേരും അത് പറഞ്ഞു. ഇവിടെ വന്നിട്ടുണ്ടല്ലോ ആ ചേച്ചി, ഇവിടെ വന്നിട്ടുണ്ട്. അതാണ് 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 പ്രത്യേകം ശ്രദ്ധിക്കണം. ചേച്ചിമാരുടെ പേരുകൾ അറിയണമെങ്കിൽ മകനോട് ചോദിക്കണം. എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉള്ള സമയത്ത് ഞാൻ കുട്ടചേട്ടനോട് ചോദിക്കും. ഇനി നമുക്ക് രണ്ടുപേർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ ദാസേട്ടൻ പാടിയ പാട്ട് ഇപ്പോൾ നമ്മുടെ മേക്കഡു പാടാൻ പോകുന്നു. മുറ്റത്തെത്തും തെന്നലെ. തെന്നലേ
ഈ പ്രായത്തിൽ ഈ പാട്ട് എടുത്ത് പാടുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക് ആണ്. അത് മോള് അസാധ്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. മിസ്റ്റേക്ക് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ചെറിയ ഇത് പോയിട്ടുണ്ട്. അത് ഏറ്റവും പ്രയാസമേറിയ ഒരു സ്ഥലം മോളെ അനുബല്യം എന്ന് പാടിക്കും. താരകൾ ചൊല്ലണ പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്നമലരായി കോടിയുടുത്തൊരു മേട നീലാവാണ്. കണ്ടോ, അഞ്ചു പൈസയേ ഉള്ളൂ, ആറ് ഒന്ന് കൂട്ടി. ആ അപ്പം ദൈവത്തിന്റെ എന്തോ വലിയൊരു വരദാനമുണ്ട്. നന്നായിരിക്കണോണ്ട്. ഓൾ ദി ബെസ്റ്റ്. എനിക്കൊന്ന് പെർമിഷൻ തരൂ, ഞാന് വീട്ടിൽ ഒന്ന് പാട്ട് പഠിച്ചോട്ടാ. പഠിപ്പിച്ചു തരുമോ? ദക്ഷിണ വേണ്ടേ? ദക്ഷിണ ദക്ഷിണ എത്ര വേണം? പൈസ ഒന്നും വേണ്ട, ചോക്ലേറ്റ് മതിയോ? എനിക്ക് ടോയ്സ് മതി, ടോയ്സ് മതി. പാക്ക് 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 വേണോ? അല്ലെങ്കിൽ ഇല്ല ദക്ഷിണ വെച്ചു. ശരിയല്ല, സായിന്റെ മേളിലുള്ള കുറച്ച് മേളിലുള്ള. ശരിക്കും പാടാൻ ദേഷ്യപ്പെടണം. പാട്ടില് പഠിക്കുന്നതിൽ അങ്ങനൊന്നുമില്ല. ശരിക്കും പാടാൻ രീ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞോളൂ. അതന്നെ ശരിയാ. അയ്യോ അവിടെ പോയി, ഒന്നിങ്ങോട്ട് പഠിച്ച അതുവരെ പാട്. അമ്മാ എനിക്ക് അറിഞ്ഞുകൂടാ. ആണോ അമ്മാ, ഞാൻ ഇത് കഴിഞ്ഞ് പഠിപ്പിച്ചേരാം. ഗ വരെ പാട്, സാതോട്ട് ഗ വരെ. സ രീ ഗ പിന്നെ എങ്ങനെയാണ് പാദനി? അതെ, പാ ധ നീ സാ. ആ എന്റെ അമ്മോ, ഇത് എനിക്ക് പാടാൻ പറ്റുമോ ചേട്ടാ? ശരിയാവില്ല, വെറ്റിലെ വെറ്റിലെയൊക്കെ എടുത്ത് കൈ കൊടുത്തരും. ശരി ഗുരു. ഗുരു എന്ന് പറഞ്ഞാൽ ടീച്ചറല്ലേ? ടീച്ചർ ഗുരു. മേഘടു ഇന്ന് പാടി, ഓ അതൊക്കെ മറന്നു കേട്ടോ. അതിന് പാട്ട് പഠിച്ചു പഠിച്ച് നമ്മളിവിടെ വന്ന കാര്യം മറന്നു, നമ്മളിവിടെ വന്ന കാര്യം അങ്ങ് മറന്നു. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പാടുന്നത്? എത്ര ഗ്രാം ഫീൽ ഇട്ടു? എനിക്ക് തോന്നുന്നത് ഇവിടെ മറ്റേ അഴകാം കളിത്തോഴി അവിടെ ഒരു 15 ഗ്രാം ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ കുളിരിൻ പ്രിയതോഴി അത് 25 ഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ ഇവളൻ കളിത്തോഴി അത് ശരിക്കും 50 ഗ്രാം ഉണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മേഘടുവിന്റെ ടാലന്റ് ഒരു സംഭവ സംഭവാമി യുഗേ യുഗേ എല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കട്ടെ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. മേഘനകുട്ടി എന്താ പാടിയത് ഇവിടെ? മേഘനകുട്ടി അത് എങ്ങനെയാ പാടിയത്? ഹാർഡ് വർക്ക് ചെയ്ത് പാടിയതിന്റെ ഗുണം ഒന്നുണ്ടായിരുന്നു. സാധാരണ ഈ പ്രായത്തിലുള്ള കുട്ടികള് ഈ പാട്ടൊന്നും ഇത്ര മനോഹരമായിട്ട് പാടാൻ ചാൻസ് കുറവാണ്. മധു ആദ്യം ഒരു ഹാർമോണിക്ക വായിച്ച കേട്ടിട്ടേ.
അത് മൈക്കിലാണ് മൈക്കിലാണ് വായിച്ചത്. അതിങ്ങനെയായിരുന്നു. ഓ അത് മൗത്ത് ഓർഗൻ. അത് ശരി. ആ മൈക്ക് മൗത്ത് ഓർഗൻ ആയിട്ട് മാറ്റി. വളരെ മനോഹരമായിട്ട് പാടി. ഓക്കെ മേഘന കുട്ടി, ഞാനൊരു പ്രോമിസ് പറഞ്ഞിരുന്നില്ലേ? ഞാനൊരു ഡോളിനെ തരാമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ഡോളിനെ കൊണ്ടുവരട്ടെ? ഓക്കെ ഞാൻ വരാം. മഞ്ഞ വേണോ, കറുപ്പ് വേണോ, നീല വേണോ? നീലയോ? നീല. അപ്പൊ നീലയുടെ കൂടെ ഒരു ഡാൻസ് ചെയ്യുന്നോ? കേട്ടാലോലം തുമ്പി പെണ്ണാടേ, ഈ മുല്ലക്കൊമ്പേലാടാനായി നീയും കൂടാമോ? കേട്ടാലോലം തുമ്പി പെണ്ണാടേ, ഈ മുല്ലക്കൊമ്പേലാടാന മഞ്ഞ വന്നു, നീല വന്നു, കറുപ്പ് വന്നു, ഏത് വേണേ എടുക്കാം. മൂന്നിനെയും കൂടെ വേണേ കൊണ്ടുപോവാ. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ മാർക്ക് പറണ്ടേ? റെഡി അല്ലേ? മേഘനക്കുട്ടിക്ക് ഞാൻ തരുന്നു 9.75 out of 10. താങ്ക് യു. Meghanakutty, you are being awarded 9.25 out of 10 today. Thank you. Madhu uncle Meghanakutty ki tarunu 9.5 out of 10. Thank you. Meghanakutty got 28.5 out of 30. Thank you. Meghanakutty. Endendu. Meghanakutty ki inna uncle marellam chernu tarunu. Congratulations, you are awarded അപ്പൊ മൂന്ന് പേരെയും പിടിച്ചോണ്ട് നോക്കൂ. ആ നീലൊക്കെ ആദ്യം കൊണ്ടു, പുറകെ അവരും വരും. ഓക്കെ ചേമന്തിച്ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, മണിവാനത്താരം പെണ്ണിന്മയിൽ മിന്നാണേ. താരം വന്നിന്നെ കണ്ടാൽ അമ്പും മില്ലും വച്ചേനേ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനേ. നെഞ്ചോരം ധോ